തെരുവീഥിയിൽ പൊലിയുന്ന ജീവൻ ഹൃദയം നുറുങ്ങുന്ന നോവിനാൽ കുറിക്കുന്നു. ദിനരാത്രങ്ങൾ ഓരോന്നു പോയി മറയെ ദുഃഖത്തിൻ തീനാമ്പുകൾ വിതറിടുന്നു. അമ്മ പെങ്ങന്മാരും കൂട്ടുകുടുംബവും തേങ്ങലടങ്ങാതെ നിലവിളിക്കും, തേങ്ങലടങ്ങാതെ നിലവിളിക്കും. കുടുംബത്തിനത്താണിയായി കരുതിയ ആ പൊന്നുമോൻ നമ്മെ പിരിഞ്ഞതയ്യോ. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ ഓരോന്നും എണ്ണിപ്പറഞ്ഞു കരഞ്ഞിടുന്നു. അയലത്തെ സോദരും നാട്ടുകാരും വന്നു. ദൈവവിധിയെക്കുറിച്ചു പറഞ്ഞുകൊണ്ട് നോവൊന്നു നേർപ്പിക്കാൻ പാടുപെടുന്നു. ഇരുചക്രവാഹനം കയ്യിൽ ലഭിച്ചാൽ ഇന്നത്തെ തലമുറ താനെ മറന്നു ഗമിച്ചിടുന്നു. കുണ്ടും കുഴിയുമായി കുളമായ റോഡിലെ വേഗത കണ്ടാൽ തിരിച്ചു പോവും. ആ യാത്ര ലക്ഷ്യസ്ഥാനത്തില്ലയെന്ന് കണ്ടവർ പിറുപിറുക്കും. അധികാരികൾ നൽകിയ ലക്ഷ്യം തികയ്ക്കുവാൻ നിയമപാലകരും തിരിവിലും വളവിലും ഒളിച്ചിരുന്നു. ലക്ഷ്യങ്ങൾ പിഴയിട്ടു ലക്ഷ്യം പൂർത്തീകരിച്ചവരുടെ ജോലികൾ സ്ഥിരപ്പെടുത്തും. റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താനോ പൊളിച്ചിട്ട റോഡിലെ കുഴികൾ നികത്താനോ അധികാരിവർഗം തുനിയുന്നില്ല, അധികാരിവർഗം തുനിയുന്നില്ല. സാധാരണക്കാരൻ ആശ്രയമായുള്ള ബസ്സിലെ യാത്രയോ ഭയപ്പെടുത്തും. മരണത്തിലേക്കുള്ള യാത്രയാണോ അതെന്നു വേഗത കണ്ടാൽ നനച്ചുപോകും. മത്സരിച്ചോടുന്ന ബസ്സിലെ യാത്രകൾ ലക്ഷ്യത്തിലെത്തുന്ന നിമിഷങ്ങളെണ്ണി പഞ്ചപുച്ഛമടക്കി കാത്തിരിക്കും. മദ്യസേവയ്ക്ക് ശേഷം വളയം പിടിക്കുന്ന പലരും യാത്രക്കിടയിൽ ഉറങ്ങിപ്പോവും, യാത്രക്കിടയിൽ ഉറങ്ങിപ്പോവും. മനുഷ്യജീവനെ കൊണ്ടമ്മാനമാടുന്ന ലഹരിക്കടിമകൾ മനുഷ്യജീവന്റെ വിലയറിയാത്തവർ അപകടം വരുത്തിയാൽ ഇറങ്ങിയോടും. പ്രായമുള്ളോരും വിദ്യാർത്ഥികളും ഇവരുടെ ക്രൂരതകൾക്കിരകളാവും. ആരോട് പറയാൻ, ആരോട് ചോദിക്കാൻ? അധികാരിവർഗമേ മിഴി തുറക്കൂ, അധികാരിവർഗമേ മിഴി തുറക്കൂ. പോയ വർഷങ്ങളിൽ അത്ര ജീവൻ പൊലിഞ്ഞെന്ന് കണക്കുകൾ എണ്ണിപ്പറഞ്ഞിടണോ? സാധാരണക്കാരന് വിധിപ്പണം കൊണ്ട് ആർഭാടമായി ജീവിക്കും. അധികാര സോപാനത്തിലിരിക്കും നിങ്ങൾക്ക് മനുഷ്യജീവന്റെ വിലയറിയൂ. യാത്രയ്ക്ക് സജ്ജമായി റോഡിനെ മാറ്റുവാൻ ഇനിയും എത്ര ജീവൻ പൊലിഞ്ഞിടണം? മനുഷ്യ നന്മയ്ക്ക് വേണ്ടി